ഹേ ഓൾ, വെൽക്കം ടു ബുക്ക് ഹൗൾസ്. നമ്മൾ ഇന്ന് ഒരു ഫിലിമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വൈൽഡ് സ്ട്രോബെറീസ് എന്ന് പറയുന്ന 1957 ഇറങ്ങിയ ഒരു സ്വീഡിഷ് മൂവിയാണ്. ഇതിന് ഡയറക്റ്റ് ചെയ്തതും അതുപോലെ അത് എഴുതിയതും ഇഗ്മാർ ബർഗ്മാൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. IngmaR, പിന്നെ ബർഗ്മാൻ. ഓക്കെ, ഈ ബർഗ്മാൻ്റെ എന്താണ് വൺ ഓഫ് ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ, അല്ലെങ്കിൽ കൂടുതൽ ഒരു ക്ലാസിക്കലായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ എവർ സസ്റ്റെയിനിങ് മൂവി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ വൈൽഡ് സ്ട്രോബെറീസിനെ പറയാം. ഇതൊരു സ്വീഡിഷ് ഫിലിമാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ സ്മൽട്രോൺ സ്റ്റോലത്ത് എന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇംഗ്ലീഷിലേക്ക് വരുമ്പോഴാണ് വൈൽഡ് സ്ട്രോബെറീസ് എന്നറിയപ്പെടുന്നത്. ഇതൊരു ഇഡിയോമാറ്റിക് ഫ്രേസ് ആണ്, വിച്ച് മീൻസ് ഹിഡൻ ജേം ഓഫ് എ പ്ലേസ് ഓഫൺ വിത്ത് പേഴ്സണൽ ഓർ സെൻറ്റിമെൻറ്റൽ വാല്യൂ ആൻഡ് നോട്ട് വൈഡ്ലി നോൺ. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈറ്റിൽ എങ്ങനെയാണ് നമ്മുടെ മൂവിയായിട്ട് മാച്ച് ചെയ്യുന്നതെന്ന് വഴി പറയാം. നമുക്ക് പ്രധാന ആക്ടേഴ്സിനെ നോക്കാം. ഏറ്റവും നമ്മുടെ ഹീറോ എന്ന് വെച്ചാൽ ഐസാക്ക് ബോർഗ് എന്ന് പറയുന്ന ഒരു 78 വയസ്സുള്ള വിഡോഡ് ആയിട്ടുള്ള, ഭയങ്കര സ്റ്റബോണും അതുപോലെ ഈഗോയിസ്റ്റിക്കൽ ആയിട്ടുള്ള വ്യക്തിയാണ്. ഇദ്ദേഹം ഒറിജിനലി ഇദ്ദേഹത്തിൻ്റെ നെയിം വിക്ടർ സോസ്ട്രോം എന്നാണ്. ഒരു ഭയങ്കര ഒരു പോപ്പുലർ ആയിട്ടുള്ള സ്വീഡിഷ് ആക്ടറാണ്. ഇദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് മൂവിയാണ് നമ്മുടെ വൈൽഡ് സ്ട്രോബെറീസ്. പിന്നീട് വേറെ കുറച്ച് ആക്ടേഴ്സ് ഉണ്ട്, ബിബി ആൻഡിയേഴ്സൺ, ഗുണ്ണർ ബോൺസ്റ്റോണ്ട് എന്നൊക്കെ പറയുന്നത് ഒക്കെയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഫിലിമിലേക്ക് പോവാം. അപ്പം നമ്മുടെ മൂവി തുടങ്ങുമ്പോൾ ഈസാക്ക് ഉണ്ടല്ലോ, ഇങ്ങനെ റൂമിൽ കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഡ്രീം കാണുകയാണ്. ഡ്രീമിൽ ആരുമില്ലാത്തൊരു വിജനമായ ഒരു സിറ്റി. അപ്പോൾ അവിടെ ഒരു ക്ലോക്ക് ഉണ്ട്. ഈ ക്ലോക്ക് ആണെങ്കിൽ അതിന് ഹാൻഡ്സ് ഇല്ലാത്തൊരു ക്ലോക്ക് ഇങ്ങനെ കിടന്ന് ആടുന്നുണ്ട്. എന്നിട്ട് ഇസാക്ക് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ വാച്ചിന് വേണ്ടി നോക്കുന്നുണ്ട്, സമയം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനും ഹാൻഡ്സ് ഇല്ല. അപ്പം സമയം ഇല്ല എന്നാണ് അർത്ഥം. അപ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആൾ തിരിഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇസാക്ക് ആ ആളുടെ അടുത്തേക്ക് ചെന്നിട്ട് ആളെ തൊടുന്നുണ്ട്. പക്ഷെ അതിനും മുഖമില്ല. അപ്പം ഒന്നിനും മുഖമില്ല, വാച്ചിന് ചൈമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അങ്ങനെ ആ ഫിഗർ പെട്ടെന്ന് പേവ്മെൻറ്റിലേക്ക് കൊളാപ്സ് ആയി പോകുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ആ ഫിഗറിൽ നിന്നും എന്ത് ചെയ്യും, ബ്ലഡ് ഇങ്ങനെ സ്ട്രീം ചെയ്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം കുറേ ഹോൾസ് ഉണ്ട്, ഈ ഹോൾസ് ഒരു കോർണറിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഇദ്ദേഹത്തിന് ഡ്രീമിൽ തന്നെ ഈ ഹോൾസ് ഒരു സ്ട്രീറ്റിലേക്ക് കയറുന്നുണ്ട്. ആ അവിടെയാണ് നമ്മുടെ ഇസാക്ക് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹോൾസ് ഇതിൻ്റെ കൂട്ടം എന്ത് ചെയ്യും, ഈ ഇസാക്കിനെ അപ്രോച്ച് ചെയ്യും. എന്നിട്ട് ഇദ്ദേഹത്തിനെ പാസ് ചെയ്ത് പോവും. പക്ഷേ ഇതിൻ്റെ റിയർ വീൽ ഉണ്ടല്ലോ, അത് ലാമ്പ് പോസ്റ്റിൽ ഇങ്ങനെ കുരുങ്ങിക്കിടക്കും. അപ്പോൾ ഈ ഹിയേഴ്സ് ഉണ്ടല്ലോ, ഈ കുതിരവണ്ടി ആരും ഓടിക്കുന്നില്ലെങ്കിൽ പോലും, ഹിയേഴ്സ് എന്ന് വെച്ചാൽ എന്താ, ശവമഞ്ചം എന്നൊക്കെ പറയില്ലേ, അതാണ് ഹിയേഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, HEARS. അപ്പോൾ ഇതാരും ഓടിക്കുന്നില്ലെങ്കിൽ പോലും എന്താണ്, ഈ ഹോഴ്സസും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഇതിൻ്റെ ലെഫ്റ്റ് വീൽ ഉണ്ടല്ലോ, അത് ലാമ്പ് പോസ്റ്റിൽ ഇങ്ങനെ കുടുങ്ങി അത് പൊട്ടിപ്പോയി. അപ്പോൾ ഈ ഹോഴ്സും ഈ ശവമഞ്ചവും ഇങ്ങനെ ഒഴുകിപ്പോയെന്ന് എവിടേക്കോ ഡ്രൈവ് ചെയ്ത് പോയി. അപ്പോഴത്തേക്കും അതിനകത്തുള്ള ശവപ്പെട്ടി ഉണ്ടായിരുന്നു, അതിങ്ങനെ ലൂസായിട്ട് ഈ സ്ട്രീറ്റിലേക്ക് സ്ലൈഡ് ചെയ്ത് വീഴും. അപ്പോൾ എന്ത് ചെയ്യും, ഒരു ശവപ്പെട്ടിയല്ലേ, ഈ ശവപ്പെട്ടിയിൽ ഒരു ഹാൻഡ് ഇങ്ങനെ പുറത്തേക്ക് വരും കേട്ടോ. പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ഇസാക്ക് ഓടിപ്പോയിട്ട് കയ്യിലോട്ട് നോക്കും. കയ്യിലോട്ട് നോക്കുമ്പോഴത്തേക്കും നോക്കിയിട്ട് ഇദ്ദേഹം ആ ഹാൻഡിലോട്ട് ഇങ്ങനെ തൊടാൻ പോകും. തൊടാൻ പോകുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് മനസ്സിലാവും ഈ കൊഫിയിൽ കിടക്കുന്ന, ഈ ശവപ്പെട്ടിയിൽ കിടക്കുന്ന ബോഡി ഇസാക്കിൻ്റെയാണ്, ഈ കൈ അദ്ദേഹത്തിൻ്റെയാണെന്ന്. ഈ കൈ, രണ്ട് കൈ ഒരുപോലെ ഇരിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പം ഇസാക്കിൻ്റെ മുഖം. അപ്പം ഇസാക്ക് പെട്ടെന്ന് ഞെട്ടി അങ്ങ് ഇരുന്നേക്കും. അങ്ങനെയാണ് നമ്മുടെ സ്റ്റോറി ആരംഭിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ ഓഡിയൻസിന് ഒരു ലോൺലി ആയിട്ടുള്ള ഇസാക്കിനെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ പിന്നീട് മനസ്സിലാക്കും ഇസാക്ക് ഭയങ്കര ഏജ്ഡ് ആണല്ലേ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സമയം ഇങ്ങനെ അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പിന്നെയും ഈ തീംസ് തന്നെയാണ് വരുന്നത്. ദാറ്റ് മീൻസ് എന്താണ്, ഹീ ഈസ് നിയറിംഗ് ടു ഡെത്ത് ആണ് കേട്ടോ. അങ്ങനെ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബെഡ്റൂം നിന്നും ലീവ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ മെയ്ഡ് ആരാണെന്ന് അറിയാം, അഗത പ്ലേ ചെയ്യുന്നത് ജുല്ലാൻ കിന്താൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇസാക്ക് അവരോട് പറയും ഇദ്ദേഹത്തിൻ്റെ സൂട്ട് കേസ് ഒക്കെ പാക്ക് ചെയ്യണം, പിന്നീട് ഇദ്ദേഹത്തിന് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യണമെന്ന്. അപ്പോൾ അദ്ദേഹം എവിടെ പോവുകയാണ്, അദ്ദേഹം എവിടെയാണെന്നറിയോ, ലണ്ട്, LUND എന്ന് പറഞ്ഞ ലണ്ടാണോ ലണ്ടൻ ആണോ എന്ന് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ലണ്ട് എന്തിനാണെന്ന്, അദ്ദേഹം അവിടത്തേക്ക് പോകുന്നത് ഈ സ്റ്റോക്ക്ഹോമിൽ നിന്നും പോവുകയാണ്. എന്തിനാണ്, ടു ബി അവാർഡ് ദ ഡിഗ്രി ഓഫ് ഡോക്ടർ ജൂബിലാറിസ്. അപ്പോൾ ഇദ്ദേഹത്തിന് ലണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇദ്ദേഹത്തിന് ഒരു ഡോക്ടറേറ്റ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് തന്നെ ഈ ഏറ്റവും പോപ്പുലർ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറിന് കൊടുക്കുന്ന ഒരു അവാർഡുണ്ട്, അത് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഡോക്ടറിന് ലോയ ഉണ്ട്, ആരാണെന്നറിയോ, മറിയാനി. മറിയാനിക്ക് അവളുടെ ഫാദറിന് ലോയ വലിയ ഇഷ്ടമൊന്നുമല്ല. അതുപോലെ തന്നെ ഈ ഹസ്ബൻഡ്, അവളുടെ ഹസ്ബൻഡായ ഇവാൾഡ്,
ഇവാൾഡ് എന്ന് വെച്ചാൽ ഈ ഐസക്കിൻ്റെ ഒരേ ഒരു മകനാണ്. അപ്പോൾ ഈ മകനുമായിട്ട് ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഓക്കെയാണേ, അങ്ങനെ അവർ യാത്രയ്ക്ക് പോവുകയാണ്. അങ്ങനെ എന്തിനാണ് പോകുന്നത്? ഡോക്ടറേറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്, ഇദ്ദേഹത്തിന് മെഡിസിനുള്ള കോൺട്രിബ്യൂഷൻസിന് വേണ്ടി കൊടുക്കുന്ന അവാർഡാണ്. അങ്ങനെ അവർ അവിടേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കും. അങ്ങനെ അവിടെ യാത്രയിൽ മറിയാനി ഉണ്ടല്ലോ, അവളിങ്ങനെ സ്മോക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇസാക്ക് അത് സമ്മതിക്കുന്നില്ല. അങ്ങനെ ട്രിപ്പിൻ്റെ ബിഗിനിങ് തൊട്ട് തന്നെ ഈ കാറിൽ വെച്ച് ഭയങ്കര ടെൻഷൻസ്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അവരിങ്ങനെ സംസാരിച്ച് തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ഇസാക്ക് അദ്ദേഹത്തിൻ്റെ മകനായി ഇവാൾഡിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. ബിക്കോസ് അവൻ ഇദ്ദേഹത്തിന് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. തിരിച്ചു കൊടുക്കാവുന്നൊരു വ്യവസ്ഥയിൽ എന്ത് ചെയ്യും, മറ്റേ മോൻ ക്യാഷ് മേടിച്ചുകൊണ്ട് പോകും, പക്ഷേ തിരിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ മറിയാന അവളുടെ ഹസ്ബൻഡുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഇവാൾഡും ഈ ഫാദറിനെ പോലുള്ള ഫിസിഷ്യനാണ്. അപ്പോൾ ഇങ്ങോട്ട് സംസാരിക്കുമ്പോഴത്തേക്കും അവൾ പറയും ഇവാൾഡുമായിട്ടുള്ള, അത് ഇവാൾഡ് ഗുന്നാർ എന്നുള്ള വ്യക്തിയാണ് ഇത് ആക്ട് ചെയ്യുന്നത്, അദ്ദേഹവുമായിട്ടുള്ള മാരേജ് എന്ന് വെച്ചാൽ ടെൻസാണ്, അതുപോലെ അൺഹാപ്പി ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇസാക്കിനെ പോലെ തന്നെ ആരാണ് ഈ ഇവാൾഡും, റിജിഡാണ്, ഭയങ്കര റിജിഡാണ്. അപ്പോൾ പക്ഷേ എങ്കിൽ പോലും ഇവാൾഡിന് അദ്ദേഹത്തിൻ്റെ ഫാദറിനെ ഇഷ്ടമല്ല. അങ്ങനെ എപ്പോഴും ഇതുപോലെ അവൾ പ്രഗ്നൻ്റായ കേസും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കാറുണ്ട്. കാരണം ഇവാൾഡിന് ഇപ്പോഴേ ഒരു കുട്ടി വേണ്ട, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ്. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പറഞ്ഞു അവൻ ഇപ്പോഴേ കുട്ടിയൊക്കെ വേണ്ടാന്നൊക്കെ പറയും. അങ്ങനെ എന്താണ് ഇസാക്കിൻ്റെ മാരേജ്, അപ്പോഴത്തേക്ക് അവരുടെ മാരേജ് എന്താണ് അൺഹാപ്പി വണ്ണാണ്. സെയിം കേസ് തന്നെയാണ് ഇസാക്കിൻ്റെ കേസിലും, ഇസാക്കിൻ്റെ മാരേജും ഒരു അൺഹാപ്പി വണ്ണാണ്. അങ്ങനെ ഇനിയാണ് കഥ തുടങ്ങുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ മനസ്സ് മൊത്തം ഈ അൺഹാപ്പി മാരേജിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ ഇസാക്ക് തീരുമാനിക്കും എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പണ്ട് യൂത്ത് സമയത്ത് ജീവിച്ചിരുന്ന ആ ഒരു ഹൗസിലേക്ക് പോകണം എന്ന് ഇയാൾ വിചാരിക്കും. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടെ ഈ സമ്മർ ഹൗസിൽ ആരെയൊക്കെ കാണാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ മദറുണ്ട്, ഫാദറുണ്ട്, പിന്നെ 10 ബ്രദേഴ്സ് ഉണ്ട്, പിന്നെ സിസ്റ്റേഴ്സ് ഉണ്ട്, പിന്നെ കസിൻസ്, അങ്കിൾസ്, ഓൺസ്, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അവർ അവിടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ മറിയാനി ഉണ്ടല്ലോ ഒരു ലേക്കിൽ അവർ പോയി കേട്ടോ. അവിടെ പോയിട്ട് ലേക്കിൽ ഇങ്ങനെ സ്വിം ചെയ്യും. സ്വിം ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ഇസാക്ക് ഒച്ചയ്ക്കാണ് വീട്ടിൽ. അപ്പോഴത്തേക്കും ഇദ്ദേഹം എന്ത് ചെയ്യും, വൈൽഡ് സ്ട്രോബെറീസ് ഇങ്ങനെ എടുക്കാൻ വേണ്ടി പോകും. ഇനി നമുക്ക് നോക്കാം. അപ്പോൾ ഇസാക്ക് ഈ വൈൽഡ് സ്ട്രോബെറീസ് ഇങ്ങനെ കാണുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ യൂത്ത്ഫുൾ ഡേയ്സിനെ പറ്റിയിട്ട് ഇദ്ദേഹം ഓർക്കുകയാണ്. ഇനിയാണ് ഇദ്ദേഹം നൈറ്റ് മെയേഴ്സിലൂടെ വരുന്നത്, ഫ്ലാഷ് ബാക്സിലൂടെ പോവുകയാണ് കഥ. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ യൂത്തിലാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഒരു കസിനുണ്ട് സാറ. സാറയാണെങ്കിൽ ഈ വൈൽഡ് സ്ട്രോബെറീസ് ഇങ്ങനെ പിക്ക് ചെയ്യാണ്. എന്തിനാണെന്ന് അറിയോ, അവളുടെ ഡെഫ് ആയിട്ടുള്ള അങ്കിളിന് ബർത്ത്ഡേ പ്രസൻ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇസാക്കിൻ്റെ ബ്രദർ അവിടെ വരും. അപ്പോൾ ഈ ഒരു അങ്കിളിൻ്റെ പേരെന്താണെന്നറിയോ, അല്ല സോറി, അങ്കിളല്ല, ഈ ബ്രദറിൻ്റെ പേരെന്താണെന്ന് പറയുക, സിഗ്ഫ്രഡ് ആണ് കേട്ടോ. സിഗ്ഫ്രഡ്, SIGFRED. അപ്പോൾ എന്ത് ചെയ്യും, ഈ സിഗ്ഫ്രഡ് അവിടെ വന്നിട്ട് ഇവരുടെ കസിൻ അല്ലേ സാറ. അപ്പോൾ സാറയ്ക്ക് ഈ സ്ട്രോബെറീസ് പറിക്കാൻ വേണ്ടി സഹായിച്ചിട്ട് അവളോട് ഫ്ലോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യും, അവർ കിസ് ചെയ്യും. അപ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇതേ സമയം ഇവള് ഇസാക്കുമായിട്ടും ഇതുപോലെ റിലേഷൻഷിപ്പിലുണ്ട് കേട്ടോ. അപ്പം പാവം ഇസാക്ക് ഇതൊന്നും അറിയുന്നില്ല ബ്രദറുമായിട്ടും റിലേഷൻഷിപ്പ് ഉള്ള കാര്യം. ഈ സമയം ഇസാക്ക് എവിടെയാണ്, അവൻ്റെ ഫാദറുമായിട്ട് ലേക്കിൽ ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലഞ്ച് ടേബിളിലാണെങ്കിൽ ലഞ്ച് സമയമാണ്. അപ്പോൾ ഇസാക്കിന് രണ്ട് ട്വിൻ സിസ്റ്റേഴ്സ് ഉണ്ട്. അവർ കുറച്ചും കൂടെ ലൗഡാണ്, പിന്നെ നിഷ്കളങ്കരാണ്, നൈവാണ്. അപ്പോഴത്തേക്കും അവർ ഇതുപോലെ സാറയും സിഗ്ഫ്രഡും ആയിട്ടുള്ള ഈ ഒരു ഇൻ്റർലൂഡിനെ പറ്റിയിട്ട് സംസാരിക്കും. അപ്പോൾ അത് സാറെ ഭയങ്കരമായിട്ട് എംബാറസ് ചെയ്യും. അപ്പോഴത്തേക്കും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഓക്കെ, അങ്ങനെ ഈ കഥ മാറി ഇനി ഓൾഡർ ഇസാക്കിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഓൾഡർ ഇസാക്ക് സീൻസിനെ പറ്റി ആലോചിക്കുകയാണ്. അതായത് ആ സമയത്ത് സാറ ഭയങ്കര അപ്സെറ്റ് ആയിരുന്നു. അപ്സെറ്റ് ആയിട്ട് അവൾ ടേബിളിൽ നിന്നിച്ച് പോവും. അപ്പോൾ അവളുടെ ഓണ്ട് അവൾ ഇതുപോലെ സമാധാനിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഇസാക്ക് അവളിങ്ങനെ നോയിക്കൊണ്ടിരിക്കുകയാണ്, ബിക്കോസ് ഹീ ഗോട്ട് ചീറ്റഡ്, റൈറ്റ്. അങ്ങനെയാണെങ്കിൽ ഇസാക്കിനോട് പറയും, സാറ ഡിസ്ക്രൈബ്സ് ഹൗ ഷീ തിങ്സ് ഇസാക്ക് ഈസ് ടൂ ഗുഡ് ഫോർ ഹർ കേട്ടോ. അപ്പോൾ അവളോട് പറയും, നീയാണ് എനിക്ക് നല്ലത്, നീയാണ് എനിക്ക് യോജിച്ചതെന്നൊക്കെ ഇസാക്കിനോട് പറയും. അപ്പോഴത്തേക്കും ഇയാൾ കുറച്ചും കൂടെ എന്താണ് അപ്രൈറ്റ് ആണ്, നേരെ വാ നേരെ പോ വഴിയാണ്. പക്ഷേ സിഗ്ഫ്രഡ് എന്ന് വെച്ചാൽ കുറച്ചും കൂടെ പ്ലേഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ ഇനി കാണിക്കുന്നത് പ്രസൻറ്റിലാണ്. പ്രസൻറ്റിൽ നമുക്ക് ഓഡിയൻസിന് മനസ്സിലാക്കാൻ പറ്റും, അതായത് ഈ സാറ എന്ന് പറഞ്ഞാൽ ഇസാക്കിൻ്റെ ഒരു ലവ് ആണ്, ലവ് ആയിരുന്നു, പക്ഷേ ഫസ്റ്റ് ലവ് ആണ്. പക്ഷേ അവൾ സിഗ്ഫ്രേഡിനെയാണ് മാരേജ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ബ്രേക്കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ആ ഒരു കലുഷിതമായിരുന്നു മനസ്സ്. അപ്പോഴത്തേക്കും നമ്മൾ പ്രസൻറ്റിലല്ലേ, പ്രസൻറ്റിൽ സിഗ്ഫ്രൈഡ് മരിച്ചു പോയി. അപ്പോൾ ഇപ്പോഴും സാറ അവിടെ ഉണ്ട്, ജീവനിരിപ്പുണ്ട്, വിഡോയാണ് കേട്ടോ. ഇനി ആ ഹൗസിൻ്റെ അടുത്ത് രണ്ട് ബോയ്സിനെയും ഒരു ഗേളിനെയും നമുക്ക് കാണാൻ പറ്റും. ഈ ഗേളിൻ്റെ പേര് സാറ എന്ന് തന്നെയാണ്. ഓക്കെയാണേ. അപ്പോൾ ഈ ബോയ്സിൽ ഒരാൾ അവളുടെ ഗേൾ ഫ്രണ്ടും, സോറി, ഗേൾ ഫ്രണ്ട് എന്ന് ബോയ് ഫ്രണ്ടും, ഒരാൾ അവളുടെ ഫ്രണ്ടുമാണ്.
അപ്പോൾ അവർക്ക് എപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യണം, ഹിച്ച് കിക്കിംഗ് ഒക്കെയാണ് അവർക്ക് ഇഷ്ടം. അങ്ങനെ അവരുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ എവിടെയാണെന്നറിയോ, ഇറ്റലിയിലാണ്. അപ്പോൾ ഈ സാറായി ഇങ്ങനെ കാണുമ്പോഴത്തേക്കും ഇയാൾക്ക് ഇയാളുടെ പഴയ സ്നേഹത്തിനെ പറ്റി ഓർമ്മ വരും, ഇദ്ദേഹത്തിൻ്റെ ലോസ്റ്റ് സാറായി പറ്റി ഓർമ്മ വരും. കൂടെയുള്ള ബോയ്സ് ആരൊക്കെയാണെന്നറിയോ, ആൻറ്റിയേഴ്സും വിക്ടറും. ആരൊക്കെയാണ് ആൻറ്റിയേഴ്സും വിക്ടറും? അങ്ങനെയാണെങ്കിൽ അവരിങ്ങനെ തമ്മിൽ തമ്മിൽ വഴക്കുണ്ടാക്കുകയാണ്. ഈ ഗോഡിൻ്റെ എക്സ്റ്റൻസിനെ പറ്റിയിട്ടും മറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഓർത്ത് അവരിങ്ങനെ വഴക്കുണ്ടാക്കുകയാണ്. അപ്പോഴത്തേക്കും എന്താണ്, ഈ സാറ ഇടയ്ക്ക് നിന്നിട്ട് ഒരു മധ്യസ്ഥ വഹിക്കുന്ന പോലെ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബോയ് എന്ന് വെച്ചാൽ മറ്റാരെക്കാട്ടിയും സാറയോട് കുറച്ചും കൂടെ ക്ലോസറാണ്. അപ്പോഴെന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ രണ്ട് പേർക്കും സാറയോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എങ്ങനെയാണോ സിഗ്ഫ്രൈഡിനും ഇസാക്കിനും അവരുടെ കസിനായ സാറയോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെയാണ് ഇവിടെയും. പക്ഷെ ഒരാൾക്ക് മാത്രമേ അവളുടെ ഹാർട്ട് വിൻ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഓക്കെ, അതൊക്കെ കഴിഞ്ഞു. അവർ തിരിച്ച് റോഡിനെ റോഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ റോഡിൽ എന്താണെന്ന് വെച്ചാൽ ഒരു ബീച്ചിൽ അവരുടെ ഇതുപോലെ ഇസാക്കിൻ്റെ കാറിൽ വന്ന് ഇടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇസാക്കിൻ്റെ കാർ ബ്ലാക്കാണ്. അപ്പോൾ നമ്മൾ സ്വപ്നത്തിൽ കണ്ട ഹിയേഴ്സ് ഇല്ലേ, ശവമഞ്ചം, ആ അതിൻ്റെ ഒരു ഓർമ്മ പോലെയാണ് ഈ കാർ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ പാസഞ്ചേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് പക്ഷേ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. രണ്ട് പേരുണ്ട്, ഒരു മാനും ഒരു വിമനും ഉണ്ട്. അവർ ഒരു മാരിഡ് കപ്പിളാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ ആക്സിഡൻറ്റ് കാരണം ഈ ഹസ്ബൻഡ് പറയും അദ്ദേഹത്തിൻ്റെ വൈഫും കൂടെ അടിയുണ്ടായിക്കൊണ്ടായിരുന്നു അവരുടെ വണ്ടി ഡ്രൈവ് ചെയ്ത്, അതുകൊണ്ടാണ് ആക്സിഡൻറ്റ് ഉണ്ടായെന്നൊക്കെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഇസാക്ക് പറയും ഓക്കെ ഞാൻ നിങ്ങളെ കൊണ്ടുപോവാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ലണ്ടനിലേക്ക് ഒരുമിച്ച് പോവുകയാണ്. അപ്പോഴത്തേക്കും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഹസ്ബൻഡും വൈഫും വണ്ടിയിൽ വെച്ചും അടി കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ സീൻസൊക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഇപ്പം വണ്ടി ഓടിക്കുന്ന മറൈനാണ്. അവളിങ്ങനെ കാറ് നിർത്തിയിട്ട് രണ്ടുപേരുടെയും എന്താണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോളാൻ പറയും, കാറിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയും. അങ്ങനെ പിന്നീട് നമ്മൾ വേറെ കുറച്ച് ട്രാവലേഴ്സിനെ കാണും, അതായത് ഒരു ഹസ്ബൻഡും ഒരു വൈഫും നടത്തുന്ന ഒരു സിവിൽ സ്റ്റേഷനിൽ അവർ എത്തും. അവിടെ എത്തുമ്പോഴത്തേക്കും അവർ അവിടെ നമുക്ക് ഇത്ര നേരം നമ്മൾ കാണുന്നത് ഒരു ഭയങ്കര അരകനായിട്ടുള്ളൊരു ഇസാക്കിനെയാണ്. പക്ഷെ അവിടെ വെച്ച് നമുക്ക് ഈ കപ്പിളിലൂടെ നല്ല ഒരു ഇസാക്കിൻ്റെ ഫേസ് കാണാൻ പറ്റും. അതായത് ഇസാക്കിനെ കാണുമ്പോഴത്തേക്കും അവർ ഭയങ്കര ഹാപ്പിയാവും, ബിക്കോസ് കുറേ നാൾക്ക് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഇവരുടെ ഫാമിലിയെ ഹെൽപ്പ് ചെയ്തത് ഇസാക്കാണ്. ഇദ്ദേഹത്തിൻ്റെ മെഡിസിൻ കാരണമാണ് അവരുടെ ഫാമിലിക്ക് ജീവൻ വെച്ചത്. അതുകൊണ്ട് തന്നെ അവർ ഇസാക്കിനെ ഭയങ്കര അഡ്മയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗ്യാസ് ഉണ്ടല്ലോ, അവർ പെട്രോൾ അടിക്കാൻ കയറിയതാണ്, അപ്പോൾ അതിൻ്റെ ക്യാഷൊന്നും അവർ മേടിക്കുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൽ ആ സ്ത്രീ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ആ കുട്ടി ആൺകുട്ടിയാണെങ്കിൽ അതിന് ഇസാക്ക് എന്നാണ് പേരിടാൻ വിചാരിക്കുന്നതെന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇസാക്ക് പറയും ഓക്കെ ഈ കുട്ടി എപ്പോഴാണ് ബോൺ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്നോട് പറയണം, എന്താണ് ഞാൻ ആ കുട്ടിയുടെ ഗോഡ് ഫാദർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് താല്പര്യമുണ്ടെന്നൊക്കെ പറയും. പിന്നീട് അവരിങ്ങനെ യാത്ര കണ്ടിന്യൂ ചെയ്തിട്ട് അവർ റെസ്റ്റോറൻറ്റിൽ നിർത്തും. അപ്പോഴത്തേക്കും അവരുടെ കൂടെ തന്നെ കുറേ ആൾക്കാരും ഉണ്ടല്ലോ. അപ്പോഴത്തേക്കും അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടുത്തെ ബ്യൂട്ടിഫുൾ ലേക്ക് വാട്ടേൺ കണ്ടിട്ട് അവർ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, ഡിലൈറ്റ്ഫുൾ ആവും. അങ്ങനെ ഇസാക്ക് ഈ കൂടെയുള്ള യങ് പീപ്പിൾ വേറെ കുറച്ച് ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് ബാൻഡ് ആൾക്കാർ ഇവരുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവരുടെ കമ്പനി ഇഷ്ടപ്പെടും. അങ്ങനെ യങ് പീപ്പിളിന് ഇസാക്കിൻ്റെ അവാർഡിനെ പറ്റിയിട്ട് മനസ്സിലാവും കേട്ടോ. അങ്ങനെ അവർ പിന്നെയും യാത്ര തുടങ്ങുകയാണ്. യാത്രയുടെ ഇടയിൽ വെച്ചിട്ട് പിന്നെയും അവരുടെ ജേർണി സ്റ്റോപ്പ് ആവുന്നുണ്ട്. അത് ഇസാക്കിൻ്റെ റിക്വസ്റ്റ് കാരണം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മറൈൻ അദ്ദേഹത്തിൻ്റെ മദറിൻ്റെ ഹൗസിലേക്ക് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ പോണ വഴിയാണ് അവരുടെ ഹൗസ് എന്ന് പറയുന്നത്. അപ്പോൾ മറിയാനെ ഇസാക്കിനെ ഹൗസിലേക്ക് അക്കമ്പനി ചെയ്യും. അപ്പോഴത്തേക്കും ആ യങ് പീപ്പിൾ ഉണ്ടല്ലോ, അവർ കാറിൽ തന്നെ ഇരിക്കുകയാണ്. ഇസാക്കിൻ്റെ മദർ ഇപ്പോൾ ഒരു മിഡ് 90s-ലൊക്കെയാണ്. അപ്പോഴത്തേക്കും പറയാം അവരെപ്പോഴും കോൾഡാണ്, അവരുടെ ഒരു ഗ്രാൻഡ് ചിൽഡ്രനും അവരെ വിസിറ്റ് ചെയ്യലെന്നൊക്കെ പറയും. അപ്പോഴത്തേക്കും ഇവിടെയുള്ള ഒരു മിസ്സിസ് ബോർഗ്, ഈ അമ്മയെ നോക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾ, ഇവർക്ക് കുറച്ച് ഓൾഡായിട്ടുള്ള ആർട്ടിഫാക്ട്സ്, പഴയ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് കാണിക്കും. ഓൾഡ് ടോയ്സ്, പിന്നെ ഒരു പോക്കറ്റ് വാച്ച് വിത്ത് നോ ഹാൻഡ്സ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ഡ്രീം ഓർമ്മയുണ്ടല്ലോ, അത് ഇപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് ഓർമ്മ വരും. ഇസാക്കിൻ്റെ ഡ്രീമിൽ കണ്ട അതേ പോക്കറ്റ് വാച്ച് വിത്ത് നോ ഹാൻഡ്സ് ആണെന്ന് അദ്ദേഹത്തിന് ഓർമ്മ വരും. അങ്ങനെ അവർ അമ്മയൊക്കെ കണ്ട് തിരിച്ച് കാറിലേക്ക് കയറുമ്പോഴത്തേക്കും മറിയാനെ ഐസാക്കിനോട് പറയും വെച്ചാൽ ഈ മദറിൻ്റെ ആ ഒരു സ്വഭാവത്തിൽ എന്തുമാത്രം അവർ ഇമ്പ്രസ്ഡ് ആണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴത്തേക്കും മറിയാനെ സെൻസസ് ഹൗ ദാറ്റ് കോൾഡ്നെസ് റൺ ത്രൂ ദ ഫാമിലി ഡൗൺ ടു ഇവോൾഡ്. ഇനി എന്ത് ചെയ്യും, ഇസാക്ക് കാറിലിരുന്ന് ഉറങ്ങിപ്പോകും. അപ്പോൾ മറിയാനെ ഡ്രൈവ് ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും ഇദ്ദേഹം ഒരുപാട് ഡ്രീം കാണും കേട്ടോ. ഹി ഈസ് ബീങ് ഗിവൺ ആൻ എക്സാമിനേഷൻ ബൈ എ പ്രൊഫസർ ഓഫ് മെഡിസിൻ. ദ പ്രൊഫസർ ഈസ് നൺ അതർ ദാൻ ദ മാൻ മറിയാനെ ആസ്ക്ഡ് ടു ലീവ് ദ കാർ ഏർലിയർ ദാറ്റ് ഡേ. അതായത് ഒരു ഇദ്ദേഹം സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിൽ ഒരു പ്രൊഫസർ ഇദ്ദേഹത്തിന് മെഡിസിൻ കൊടുക്കുകയാണ്, അതിനെപ്പറ്റി സംസാരിക്കുകയാണ്, എക്സാമിനേഷൻ നടക്കുകയാണ്. ഈ മാൻ ആരാന്നറിയോ, മറിയാനെ കാറിൽ വെച്ച് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ, ആ വ്യക്തിയാണ് കേട്ടോ. അങ്ങനെ
എക്സാമിനേഷനിൽ ഇദ്ദേഹം പറയുമെന്ന് വെച്ചാൽ, ഈ മനുഷ്യൻ്റെ വൈഫ് മരിച്ചിട്ടില്ലാത്ത ഒരു വൈഫാണ്, പക്ഷെ അവർ ചെക്ക് ചെയ്യാൻ പറയും. അപ്പോഴത്തേക്കും ഇസാക്ക് ആ എക്സാമിനേഷനിൽ ഫെയിലാവും. അപ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ആക്ച്വലി ഒരു മെഡിക്കൽ എക്സാമിനേഷൻ ഒന്നും ആയിരുന്നില്ല, ഇദ്ദേഹത്തിൻ്റെ ലൈഫിൻ്റെ ഒരു എക്സാമിനേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫിൻ്റെ എക്സാമിനേഷനിലാണ് തോറ്റുപോയി എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം എന്തുമാത്രം ലോൺലിയാണ്, ഒറ്റയ്ക്കാണെന്നൊക്കെ ഈ സീനിലൂടെ കാണിക്കും. അദ്ദേഹം എന്നിട്ട് പെട്ടെന്ന് എഴുന്നേക്കും, എന്നിട്ട് ഈ കാർ സ്റ്റോപ്പ് ചെയ്യും. അപ്പോഴത്തേക്കും ഈ യങ് പീപ്പിൾ ഹാവ് ഗോൺ ഇൻ ടു എ ഫോറസ്റ്റ് ഗ്ലെൻ ടു ഗാദർ ഫ്ലവേഴ്സ് ടു മേക്ക് എ ബൊക്കെ ഫോർ ഐസാക്ക്. ഹി ഈസ് ഫ്ലാറ്റേഡ് ബൈ ദെയർ അറ്റൻഷൻ. അപ്പോൾ അവർ ഇദ്ദേഹത്തിന് ഇതുപോലെ അവാർഡൊക്കെ കിട്ടാൻ പോവുമല്ലേ, അപ്പോൾ ഇവർക്ക് വേണ്ടി ഒരു ബൊക്കെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ അവർ അവസാനം ലണ്ടനിലെത്തും. ലണ്ടനിലെത്തുമ്പോഴത്തേക്കും ഇവാൾഡ്, ഇനി നമ്മൾ ഇവാൾഡിനെ കാണിക്കുകയാണ്, ഇവാൾഡ് ഇദ്ദേഹത്തിൻ്റെ ഹോമിലുണ്ട് ഇവരെ ഗ്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ അഗതയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മോർണിംഗിൽ അവർ ഭയങ്കര ആംഗ്രി ആയിരുന്നെങ്കിലും അവർക്ക് വരാതിരിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു, എങ്കിൽ പോലും അവിടെ അഗതയെ എത്തിയിട്ടുണ്ട്. പിന്നീട് ഈ മൂന്ന് യങ് പീപ്പിളും എത്തി, ഇസാക്ക്, മറിയാന, ഇവാൾഡ്, അവർ ഈ സെറിമണിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. കൂടുതൽ യങ് പീപ്പിൾ ഉണ്ടല്ലോ, അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഈ അവർ കുറച്ച് ഇസാക്കിനെ ചീർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ സെറിമണി എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വലിയൊരു അച്ചീവ്മെൻറ്റിൻ്റെയും ഡിഗ്നിറ്റിയുടെയൊക്കെ ഒരു സെറിമണി ആയിരുന്നു. ഈ സെറിമണിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഈ ഇസാക്ക് എന്ന് പറഞ്ഞാൽ ഇവാൾഡിൻ്റെയും മറിയാനയുടെയും ഹൗസിലാണ്. Although the viewer has a feeling that it is not going to be Mariana's house much longer. അതായത് ഇനി ഇത് മറിയാനയുടെ വീടാവില്ല, കാരണം അവർ ഡിവോഴ്സ് ചെയ്യാൻ പോകുമല്ലേ. അപ്പോൾ ഇസാക്ക് ആണെങ്കിൽ അഗതയോട് പറയും, അതായത് ഇദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് നെയിം വെച്ച് വിളിക്കാൻ പറയും. കാരണം അവർ 40 വർഷങ്ങളായിട്ട് അവർ അറിയാവുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം എന്താണ് സെക്കൻഡ് നെയിമാണ് വിളിക്കുന്നത്. അപ്പോൾ ഇയാൾ പറയും എൻ്റെ ഫസ്റ്റ് നെയിം വിളിക്കണമെന്ന് പറയും. അപ്പോൾ അവരെന്ത് ചെയ്യും, അത് സമ്മതിക്കില്ല. അങ്ങനെ അവരുടെ സെക്കൻഡ് ഫ്ലോർ ബെഡ്റൂമിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ അവർ സെക്കൻഡ് ഫ്ലോറിൽ ഒരു ബെഡിൽ ഇങ്ങനെ ഇസാക്ക് കിടക്കുകയാണ്. അപ്പോഴത്തേക്കും എന്ത് ചെയ്യാണ്, യങ് പീപ്പിൾ താഴെ ഗാർഡനിൽ ഇങ്ങനെ ഇസാക്കിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം, ഹി വിഷസ് ദം വെൽ ആസ് ദേ ഗോട്ട് എ ലിഫ്റ്റ് ടു ഹാംബർഗ് ആൻഡ് ആർ ക്ലോസർ ഇറ്റ് ടു ദ ഗോൾ ഓഫ് റീച്ചിങ് ഇറ്റലി. അപ്പോൾ യങ് പീപ്പിൾ എങ്ങോട്ട് പോവുകയാണ്, ഇറ്റലിയിലേക്ക് പോവുകയാണ്. ആരൊക്കെയാണ്, സാറയും ആ രണ്ടാൾക്കാരുമാണ്. അപ്പോഴത്തേക്കും അവർക്ക് നിങ്ങൾ ഇറ്റലിയിൽ എത്തട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ യാത്ര ചെയ്യുകയാണ്. ബിക്കോസ് അവർക്ക് ഹാംബർഗിലേക്കൊരു ഇതെന്ത് കിട്ടി, ഒരു ഡ്രോപ്പ് കിട്ടി കേട്ടോ. അപ്പോഴത്തേക്കും പിന്നീട് ഇവാൾഡ് തിരിച്ചു വരികയാണ്. ഇവാൾഡ് വന്നിട്ട് ഐസക് വാണ്ട്സ് ഇവാൾഡ് ടു ഫോർഗെറ്റ് അബൌട്ട് ദ ഡെപ്റ്റ് കേട്ടോ. അതുപോലെ തന്നെ ഇസാക്കിന് ഇതുപോലെ നമ്മുടെ ഇവാൾഡിനോട് പറയണം എന്നുണ്ട്, ഈ മറിയാനയോട് തിരിച്ച് യോജിക്കണം എന്നൊക്കെ പറയണം എന്നുണ്ട്. മറിയാനയും റൂമിലേക്ക് കയറും. അപ്പോഴത്തേക്കും ഇവർക്ക് തമ്മിലൊരു, ആദ്യം അറിയാനൊക്കെ അവരുടെ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇവർ തമ്മിലൊരു ഇഷ്ടമൊക്കെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ദ ഷീ ഹെഡ് ഓഫ് ടു പാർട്ടി വിത്ത് ഇവാൾഡ്. ദ വ്യൂവർ ഗെറ്റ്സ് എ സെൻസ് ദാറ്റ് ഇസാക്ക് ഹാസ് ടു സം എക്സ്റ്റെൻഡ് ബ്രോക്കൺ ത്രൂ ഹിസ് ലോൺലെസ് ആൻഡ് ഹിസ് റീകൺസൈൽഡ് വിത്ത് ദ ഇമ്പോർട്ടൻറ്റ് പീപ്പിൾ ഇൻ ഹിസ് ലൈഫ്. അതായത് പിന്നീട് ഇവാൾഡും എന്താണ് നമ്മുടെ മറിയാനെ നമുക്ക് ഫിലിമിലൂടെ മനസ്സിലാക്കാൻ പറ്റും, അവർ ഇസാക്കിനോട് അവർക്ക് കുറച്ച് അടുപ്പമൊക്കെ തോന്നി, അതുകൊണ്ടാണ് അവരെന്ത് ചെയ്യാൻ ബൈ പറയാൻ വേണ്ടി ഒരു പാർട്ടിക്ക് പോവുകയാണ്. അതിനുവേണ്ടി ബൈ പറയാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. എന്തെന്താണ് എൻ്റെ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എലൂഫിൽ നിന്നൊക്കെ ഇദ്ദേഹം ഓവർകം ചെയ്യുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പാസ്റ്റിനെ പറ്റിയിട്ടും പ്രസൻറ്റിനെയും ഈ ലൈഫിനെയും ഒക്കെ അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുകയാണ്. ഇനി ഇദ്ദേഹം മരണത്തിലേക്ക് അടുക്കുകയാണ്. പിന്നീട് ഇവിടെ പറയാനുള്ളത്, ഇദ്ദേഹം ലാസ്റ്റിൽ ഇതുപോലെ ഓക്കെ എല്ലാവരും സണ്ണുമായിട്ടും മരുമകളുമായിട്ടൊക്കെ ചെറുതായിട്ടെങ്കിലും ഒരു നല്ല റിലേഷൻഷിപ്പിലൊക്കെ ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ക്ലോഷർ ആൻഡ് ദ അഫർമേഷൻ ഓഫ് ലൈഫ് ഹാവ് ഫൈനലി കം ആൻഡ് ഹിസ് ഫേസ് റേഡിയേറ്റ്സ് ജോയ്. ഇദ്ദേഹത്തിൻ്റെ ഫേസ് ജോയ് കാണിക്കുകയാണ്. അപ്പോൾ ഇത്രയും സിനിമ മൊത്തം ഇദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു മരവിപ്പായിരുന്നു, പക്ഷെ എൻഡിൽ എന്താണ് ഒരു ജോയ് കാണിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ സിനിമ അവസാനിക്കുന്നത്. ഇതാണ് നമ്മുടെ വൈൽഡ് സ്ട്രോബറീസ് എന്ന് പറയുന്ന ഫിലിം.